ഹായ് കൂട്ടുകാരെ, മഴവിൽ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു വിൻഡോ എ സി കംപ്ലൈൻറ്റ് ആയ 210 ഒരു വിൻഡോ എ സി കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ അത് എങ്ങനെ റിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. അതിൻ്റെ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ തെർമോസ്റ്റാറ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഈ കംപ്ലൈൻറ്റ് ആയ തെർമോസ്റ്റാറ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നമുക്ക് പഠിക്കാം. പുതിയ തെർമോസ്റ്റാറ്റ് എങ്ങനെ ചെയ്യാൻ നമുക്ക് തിരിച്ച് സെറ്റ് ചെയ്യണമെന്ന് നമുക്ക് പഠിക്കാം. ഇനി നമുക്ക് അതിൻ്റെ വർക്കിലേക്ക് പോകാം. അതിന് മുമ്പേ എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ കണ്ടതിന് ശേഷം നിങ്ങൾ കൂട്ടുകാർ കൂടി ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരെ അതിൻ്റെ വർക്കിലേക്ക് പോകാം. ഇനി നേരെ വർക്ക്ഷോപ്പിലേക്ക്. നമുക്കിനി ഈ എ സി കംപ്ലൈൻ്റ് ആണ്. ഈ എ സി എന്തുകൊണ്ടാണ് വർക്കാവാത്തതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് 210 വിൻഡോ എ സി ആണ്. LGയിൽ ഇപ്പോൾ പവർ ഓണാക്കി. എ സിയിലെ ഫാൻ മോട്ടറൊക്കെ വർക്കാവുന്നുണ്ട്. പക്ഷേ കംപ്രസർ ഔട്ട്ഡോർ യൂണിറ്റ് പൈപ്പ് ചൂടാവുന്നില്ല. കംപ്രസർ അനക്കമൊന്നുമില്ല. നമുക്കിനി ഈ മൾട്ടിമീറ്റർ വെച്ച് ആംബിയർ എടുത്ത് നോക്കാം. ആംബിയർ 40 ആംബിയറിൽ ഇട്ടിട്ട് DC ഞാൻ എ സി ആക്കി. ഞാൻ അതിൻ്റെ റെഡ് വയറിൽ കണക്ട് ചെയ്യാണ്. ഇനി നമുക്ക് നോക്കാം ആംബിയർ. ഫാൻ്റെ ആംബിയർ മാത്രമേ ഉള്ളൂ. കംപ്രസറിൻ്റെ ആംബിയർ എടുക്കണമെങ്കിൽ ഇപ്പോഴത്തെ സ്ഥലത്ത് കാണേണ്ട സൈഡിൽ കാണാം 00. അപ്പം നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഇതിൻ്റെ കംപ്രസർ വർക്കാകാത്തത്. നമുക്ക് ഇതിൻ്റെ ബോർഡെല്ലാം ഒന്ന് ഇളക്കി നോക്കാം. ഫസ്റ്റിലെ സ്വിച്ച് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം മേലൊരു സ്ക്രൂവും ഇതിൻ്റെ ബോർഡിൻ്റെ താഴെ അപ്പുറം ഇപ്പുറം ഒരു സ്ക്രൂ ഉണ്ട്, അത് ഇളക്കണം. അതിന് സൈഡിലെ ഈ കവറും 2 സ്ക്രൂണ്ട് അപ്പുറം ഇപ്പുറം അതും ഇളക്കി നമുക്ക് മാറ്റാം. ഇപ്പം ഞാൻ അത് ഇളക്കി മാറ്റി. നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഇളക്കിയെടുക്കുന്നത് ഇതിൻ്റെ ഫാനിൻ്റെ വയറാണ്. ആ പിൻ പ്രസ് ചെയ്ത് വെച്ച് തന്നെ നമുക്ക് ഊരി മാറ്റേണ്ടതാണ്. ഊരി മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് ആ വയർ എങ്ങോട്ട് പോകണമെന്ന് നോക്കാം. നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അതായത് ഫാൻ മോട്ടറിൻ്റെ ഉള്ളിലോട്ട് ആ വയർ കയറിയിട്ടുണ്ട്. അത് ഫാനിൻ്റെ വയറാണ്. അടുത്ത് നമ്മൾ ഇറക്കാൻ പോകുന്നത് എ സിയുടെ സോളിനറി സ്വിച്ചിൻ്റെ വയറാണ്. അത് നമ്മൾ ഇളക്കി മാറ്റി. നിങ്ങൾക്ക് കാണാം സോളിനറി സ്വിച്ച് ഗ്യാസിൻ്റെ. അതിനുശേഷം നമ്മൾ ഈ ബോർഡ് ഊറ്റി മാറ്റുന്നു. തെർമോസ്റ്റാറ്റിൻ്റെ സെൻസറും ഇളക്കിയെടുക്കുകയാണ്. അതായത് സെൻസറിൻ്റെ ക്ലിപ്പ് ഇളക്കി എടുത്തു കഴിഞ്ഞു. നമ്മൾ വഴി ബോർഡ് വെളിയെടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണാം ഈ കപ്പാസിറ്ററിനും ഇതിൻ്റെ വയർ പോയേക്കുന്ന കംപ്രസറിലോട്ടാണ്. അത് ഞാൻ ഊരിയിട്ടില്ല. ഇവിടെ നിന്നുള്ള ഈ കവർ ഊരിയെടുക്കാൻ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ഇളക്കുമ്പോൾ ഈ കവർ ഓപ്പണായി വരുന്നതാണ്. ഞാനിപ്പോൾ ആ സ്ക്രൂ ഊരി ഓപ്പണാക്കി. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ മെയിൻ ലൈനാണ്. അത് നമ്മൾ ചെറുതായതുകൊണ്ട് ഊരി മാറ്റിയിട്ട് വേണം തുറന്ന് ചെക്ക് ചെയ്ത്, എന്നാലേ അത് ഫുൾ ഓപ്പണായി വരുള്ളൂ ആ ബോർഡ്. ഞാൻ അത് മാറ്റി ഫുൾ ഓപ്പണാക്കി. ഇത് കപ്പാസിറ്ററാണ്. ഈ തെർമോസ്റ്റാറ്റ് ഇതതിൻ്റെ സെൻസർ തെർമോസ്റ്റാറ്റിലേക്കുള്ള. ഇത് കംപ്രസറിലേക്ക് പോണ ലൈനാണ്. തെർമോസ്റ്റാറ്റിൽ നിന്ന് ആ ലൈൻ ഇവിടെ എൻ്റെ സ്വിച്ചിൽ കയറിയിരിക്കുന്നു. നമുക്ക് കാണാം ഇതാണ് തെർമോസ്റ്റാറ്റിൻ്റെ ലൈൻ. ഫസ്റ്റിലെ നമുക്ക് തെർമോസ്റ്റാറ്റ് ചെക്ക് ചെയ്ത് നോക്കാം. മൾട്ടിമീറ്റർ കണ്ടിന്യൂ ഇട്ട് നമുക്ക് തെർമോസ്റ്റാറ്റ് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടിന്യൂ ചെയ്യുമ്പോൾ ബസർ സൗണ്ട് വരും. ആ സൗണ്ടിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ബസർ സൗണ്ട് വന്നു കഴിഞ്ഞാൽ ആ തെർമോസ്റ്റാറ്റ് ഒരു പ്രശ്നമില്ല, നല്ലതാണ്. ബസർ സൗണ്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ ആ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആണ്. ഇപ്പോൾ നോക്കി എനിക്ക് ബസർ കിട്ടിയിട്ടില്ല. അപ്പോൾ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആണ്. നമുക്കിനി തെർമോസ്റ്റാറ്റ് മാറ്റി പുതിയത് ഫിറ്റ് ചെയ്ത് നോക്കാം. ഇതാ ഞാൻ ഊരി എടുത്തു കഴിഞ്ഞു പഴയ തെർമോസ്റ്റാറ്റ്. ഇനി നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് പുതിയ തെർമോസ്റ്റാറ്റ്. പുതിയതും പഴയതും തെർമോസ്റ്റാറ്റ് നമുക്കൊന്ന് മൾട്ടിമീറ്റർ വെച്ച് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടിന്യൂറ്റിയിൽ വന്നാൽ ഈ തെർമോസ്റ്റാറ്റ് ഓക്കെയാണ്. കണ്ടിന്യൂറ്റി വന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലൈൻ്റ് ആണ്. അത് ബസർ സൗണ്ട് കേൾക്കും.
അപ്പോൾ ഇത് ബസ് സൗണ്ട് വന്നിട്ടില്ല. ഇത് കംപ്ലൈൻ്റ് ആണ് ഈ തെർമോസ്റ്റാറ്റ്. നമുക്കിത് മാറ്റണം. നമുക്കിനി പുതിയ ചെക്ക് ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് തെർമോസ്റ്റാറ്റ് ചെക്ക് ചെയ്യുന്നത്. നമ്മൾ മൾട്ടിമീറ്റർ എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ കണ്ടിന്യൂറ്റി വന്നില്ലെങ്കിൽ തെർമോസ്റ്റാറ്റ് കംപ്ലൈൻറ്റും, കണ്ടിന്യൂറ്റി വന്നാൽ തെർമോസ്റ്റാറ്റ് വർക്കും. ഇതിൽ എനിക്ക് ബസ് സൗണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല തെർമോസ്റ്റാറ്റാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇത് പുതിയ തെർമോസ്റ്റാറ്റാണ്. ഇനി നമ്മളിത് ഇവിടെ ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഈ 2 ചെറിയ സ്ക്രൂവിലാണ് ഈ തെർമോസ്റ്റാറ്റ് ഫിറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം ആ ഹോൾ ഇവിടെ. ഈ സെൻസർ ആദ്യം നൂത്ത് നല്ലവണ്ണം എടുക്കണം, ഒടിയാൻ പാടില്ല. ഞാൻ നൂത്തെടുത്ത് പഴയൻ്റെ സ്ലേവ് സെൻസറിലോട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ കാണുന്ന പോലെ ബോർഡിൻ്റെ അകത്തൂടെ ഒരു ഹോള് കാണാം. ആ ഹോളിൽ കൂടെ ഒടിയാത്ത രീതിയിൽ, ഈ ഹോളിൽ കൂടെ ഒടിയാത്ത രീതിയിൽ ആ സെൻസർ പുറത്തെടുക്കണം. ഒടിയാനോ വളയാനോ ഒന്നും പാടില്ല, ഡയറക്റ്റ് പുറത്തെടുക്കുക. അതിനുശേഷം ഞാൻ അവിടെ തെർമോസ്റ്റാറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി തെർമോസ്റ്റാറ്റിലേക്കുള്ള ലൈൻ കണക്ട് ചെയ്യാം. തെർമോസ്റ്റാറ്റിൻ്റെ കംപ്രസറിലേക്ക് പോകുന്ന ലൈൻ അതിൻ്റെ റണ്ണിങ് ലൈനാണ്. സെൻസറിൽ അവിടെ ഒടിയാതൊക്കെ കറക്റ്റ് ഞാൻ ആ ഹോൾ വഴി പുറത്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതിൻ്റെ ലൈൻ ഫിറ്റ് ചെയ്യാം. ഈ കാണുന്ന ലൈൻ കംപ്രസറിലേക്കുള്ള ലൈനാണ്, അതിൻ്റെ റണ്ണിങ് ലൈൻ. അത് ഞാൻ ഇവിടെ കണക്ട് ചെയ്യും. അപ്പോഴത്തുള്ളത് സ്വിച്ചിൽ നിന്ന് വരുന്ന ഫേസ് ലൈനാണ്. ആ ഫേസ് ലൈൻ പറഞ്ഞ് തെർമോസ്റ്റാറ്റ് കയറുമ്പോഴാണ് നമ്മൾ സെറ്റ് ചെയ്തതനുസരിച്ചുള്ള തെർമോസ്റ്റാറ്റ് ഓൺ ആവുകയും ഓഫ് ആവുകയും ചെയ്യുന്നത് കംപ്രസർ. അതിപ്പോൾ ഞാൻ തെർമോസ്റ്റാറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മെയിൻ കൊടുക്കുകയാണ്. ഇളക്കി ഫസ്റ്റിലേക്ക് ഇട്ട് മെയിൻ ലൈനും കൊടുത്തു കഴിഞ്ഞു, ഫേസ് ലൈൻ. എന്നിട്ട് എല്ലാം ഇപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് AC-ലോട്ട് ഫിറ്റ് ചെയ്യുകയാണ്. ഈ ക്ലിപ്പ് വിൻഡോയിലോട്ട് കയറി പോകുന്ന രീതിക്ക് ഫിറ്റ് ചെയ്യുക. എന്നാലേ വിൻഡോയിലെ ലീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവുകയുള്ളൂ. ഇനി ഞാൻ ഇതിൻ്റെ മെയിൻ ലൈൻ കണക്ട് ചെയ്യുന്നു, ഫാനിൻ്റെ. അത് കഴിഞ്ഞ് അതിൻ്റെ സോളിനോയിഡ് വാൽവിൻ്റെ ലൈനും കണക്ട് കഴിഞ്ഞു. ഇപ്പോൾ നമ്മളെ പണി ഏകദേശം കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് ഷോർട്ട് ആവാതിരിക്കാൻ, ബോഡിയിൽ വൈബ്രേഷൻ ചെയ്തൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ക്ലാമ്പിൽ 3 ലൈനും കറക്റ്റ് വെച്ച് ക്ലാമ്പ് ചെയ്യേണ്ടതാണ്. അതിൽ ക്ലാമ്പുണ്ട്, ആ ക്ലാമ്പിൻ്റെ അകത്ത് ആക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് കംപ്രസർ ഓണാക്കി നോക്കാം. ഞങ്ങളുടെ മൾട്ടിമീറ്റർ ഇട്ട് കംപ്രസർ ഓൺ ആക്കുന്നുണ്ട്. ഓണായ ശേഷം നിങ്ങൾക്ക് മൾട്ടിമീറ്റർ നോക്കുമ്പോൾ അറിയാം 6.39 കാണിക്കുന്നത്. അതിന് ഓടും കംപ്രസർ ഓടുന്നതനുസരിച്ച് അത് കൂടി 12.2 ആവും. 12.2 ആകുമ്പോൾ കറക്റ്റ് കൂളിംഗ് കിട്ടുന്നതാണ് AC-ക്ക്. പൈപ്പ് പിടിച്ച് നോക്കാൻ തന്നെ അറിയാം, കംപ്രസർ വർക്കാകുമ്പോൾ ഹോട്ട് പൈപ്പ് നല്ല ചൂടായിരിക്കും. സെൻസർ ഇവിടെ ക്ലിപ്പ് ചെയ്തിട്ടുണ്ട്. കോയിലെല്ലാം നല്ലവണ്ണം തിളക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ പൈപ്പ് കാണാം, വെള്ളത്തിൻ്റെ അംശമുള്ളത്. നമുക്ക് ഇനി AC തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് അടിക്കുക, മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി AC ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ AC ഓണാക്കി അതിൻ്റെ തണുപ്പൊന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾക്കിവിടെ കാണാം ഇപ്പോൾ 17.8 ഡിഗ്രി, ഇപ്പോൾ 17 ഡിഗ്രി. നമുക്കിനി അടുത്ത വീഡിയോയിൽ വേറൊരു അറിവുമായി വരാം. എല്ലാവർക്കും എൻ്റെ താങ്ക്സ്.